ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദി ന്യൂസ് ടെക് വെബ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റിന്റെ പേരാണ് പാലറ്റ് ട്രക്ക് അഥവാ പാലറ്റ് ജാക്ക്. നിങ്ങൾക്കറിയാം എവിടെയാണ് പാലറ്റ് ട്രക്ക് ഉപയോഗിക്കുന്നത്, എന്തിനാണ് നാം പാലറ്റ് ട്രക്ക് ഉപയോഗിക്കുന്നത്? പാലറ്റ് ട്രക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ വെയർഹൗസിലും സ്റ്റോറുകളിലുമെല്ലാം മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാലറ്റ് ട്രക്ക് അഥവാ പാലറ്റ് ജാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു മെറ്റീരിയൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ടും നമ്മൾ മെറ്റീരിയൽസ് സ്റ്റോറിൽ അലോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ പൊതുവെ പാലറ്റ് ട്രക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പാലറ്റ് ട്രക്കാണ് മാനുവൽ ഓപ്പറേറ്റഡ് പാലറ്റ് ട്രക്ക്. ഇതാണ് മാനുവലി ഓപ്പറേറ്റഡ് പാലറ്റ് ട്രക്ക്. പൊതുവെ നമ്മൾ മാനുവൽ ഓപ്പറേറ്റഡ് പാലറ്റ് ട്രക്കാണ് നമ്മൾ എല്ലായിടത്തും, എല്ലാ വെയർഹൗസിലും, എല്ലാ സ്റ്റോർസിലും നമ്മൾ ഉപയോഗിക്കുന്നത്. ഓപ്പറേറ്റർ തന്നെ പുൾ ചെയ്യുകയും ലിഫ്റ്റിങ്ങും എല്ലാം ഓപ്പറേറ്റർ തന്നെ ചെയ്യുന്ന ഫുൾ ആൻഡ് ഫുൾ വർക്ക് ഓപ്പറേറ്റർ ചെയ്യുന്നതിനെയാണ് മാനുവൽ പാലറ്റ് ട്രക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫുൾ ഇലക്ട്രിക്കലി കൺട്രോൾഡ് ഡ്രിവൺ പാലറ്റ് ട്രക്കാണ്. ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആൻഡ് ഇലക്ട്രിക്കലി ഡ്രിവൺ പാലറ്റ് ട്രക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ആ പാലറ്റ് ട്രക്ക്. ഇത് ഫുൾ ആൻഡ് ഫുൾ കൺട്രോൾഡ് ബൈ ഇലക്ട്രോണിക്കലി ആൻഡ് ഇലക്ട്രിക്കലി ഡ്രിവൺ പാലറ്റ് ട്രക്കാണ്. ഇതിന്റെ കോമ്പോണൻസ്, ഇതിന്റെ വർക്കിംഗ് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്തിനാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രിവൺ പാലറ്റ് ജാക്ക് ഉപയോഗിക്കുന്നത്? എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രിവൺ പാലറ്റ് ജാക്ക് നമ്മുടെ വെയർഹൗസിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ മാനുവൽ പാലറ്റ് ജാക്ക് കൊണ്ട് 1 മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന ജോലി നമ്മുടെ ഇലക്ട്രിക്കലി ഡ്രിവൺ പാലറ്റ് ജാക്ക് വെച്ച് നമുക്ക് 20 മിനിറ്റ്സിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കോമ്പോണൻസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ഈ മാനുവൽ പാലറ്റ് ജാക്കിലുള്ള കോമ്പോണൻസ്? മെയിൻ ആയിട്ട് നമ്മുടെ ഹാൻഡിലാണ് ടെല്ലർ. വളരെ കംഫർട്ടും എഫിഷ്യൻസുമായ ഡിസൈൻ രീതിയിലാണ് ഈ എഡ്ജിന്റെ ഹാൻഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ കൺഫൈൻഡ് ആയ ഏരിയയിൽ പോലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പാലറ്റ് ജാക്ക് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മെറ്റീരിയൽ മൂവ്മെന്റ് ചെയ്യാൻ പറ്റും. വളരെ കോമ്പാക്ട് ഹാൻഡിലാണ്. വളരെ ഈ ഡിസൈൻ വൈസ് വളരെ കംഫർട്ടബിൾ ആണ് ഈ ഹാൻഡിൽ. ഈ ഹാൻഡിലിന്റെ ഫ്രണ്ട് വശത്ത് നമുക്ക് കാണാൻ പറ്റും ഫോർക്ക് ഡൗൺ ബട്ടൺ, ഫോർക്ക് അപ്പ് ബട്ടൺ, ഹോൺ ബട്ടൺ, ഡ്യുവൽ ബട്ടർഫ്ലൈ ഡ്രിവൺ ബട്ടൺ ആൻഡ് എമർജൻസി സ്വിച്ച്. ഇതെല്ലാം തന്നെ വളരെ വലിയ സ്വിച്ചസ് ആണ്. നമുക്ക് ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഈവൻ ഗ്ലൗസ് നമ്മൾ ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഈ ബട്ടൺസ് എല്ലാം നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി പുറകുവശത്ത് നമുക്ക് കാണാൻ പറ്റും ഇത് ഡ്രൈവ് സ്പീഡ് കൺട്രോളർ സ്വിച്ച്. ഇതാണ് പിൻകോഡ് നമ്മൾ ഒരു പിൻ അടിക്കണം. 1 2 3 4 അതാണ് നമ്മുടെ ഈ എഡ്ജിന്റെ പിൻകോഡ്. ഈ പിൻകോഡ് അടിച്ചു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ, ഇത് കൺട്രോൾ പാനൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് അവർ മീറ്റർ ഡിസ്പ്ലേ പാനൽ, ബാറ്ററി ഡിസ്പ്ലേ പാനൽ, ഇതാണ് പുറകുവശത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ആപ്രോൺ, വളരെ സ്ട്രോങ് ചേസ് ആണ് നമുക്ക് ഈ ഹെഡ്ജിന് കൊടുത്തിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെറ്റാലിക് ബോഡിയാണ് അതുള്ളത്. ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു ഡിഫറെന്റ് ഡിസൈനാണ് ഇവർ ഇതിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അറിയാം ഫുൾ ലെങ്ത് സി ഷേപ്പ്ഡ് ഫോർക്കാണ് ഇത് കൊടുക്കുന്നത്. ഡബിൾ സൈഡ് സി ഷേപ്പ് ഫോർക്കാണ് നമ്മൾ ഇതിന് എഡ്ജിന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഫോർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലറ്റിലേക്ക് ഈസി ആയിട്ട് എൻട്രൻസും എക്സിറ്റും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ 2 ഫോർക്കും അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ കോമ്പാക്റ്റ് ആയിട്ട് റീഇൻഫോഴ്സ്ഡ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഫോർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണം ബാറ്ററിയാണ് അടുത്തത്. മെയിൻ്റനൻസ് ഫ്രീ ലിഥിയം ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഈ ബാറ്ററി ഊരിയെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഈ ബാറ്ററി ഇതിലേക്ക് അസംബിൾ ചെയ്യുകയും ചെയ്യാം. 24 വോൾട്ട് 36 ആംസ് ബാറ്ററിയാണ് ഈ എഡ്ജ് മെഷീനിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാറ്ററിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 3 to 6 hours കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് എഡ്ജ് മെഷീൻ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇതിന്റെ റീചാർജബിൾ ബാറ്ററിയാണ്, ഇലക്ട്രിക്കലി റീചാർജബിൾ ബാറ്ററിയാണ്. ഇതിന്റെ ചാർജർ ഇതാണ്. നമുക്ക് ഇതിൽ വെച്ചുകൊണ്ട് തന്നെ, ഈ മെഷീനിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഈ പ്ലഗ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇത് നല്ല എക്സ്റ്റേണൽ വയർ ഉപയോഗിച്ച് നമുക്ക് ഡിസ്പ്ലേ നമുക്ക് പുറത്ത് പ്ലഗിൽ നിന്ന്
ഇലക്ട്രിസിറ്റിയിൽ നിന്ന് നമുക്ക് ഇത് ചാർജ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ഓപ്പറേഷൻ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ഈ എമർജൻസി ബട്ടൺ ഇത് റിലീസ് ചെയ്യണം. ഇത് റിലീസ് ചെയ്തതിനു ശേഷം നമ്മുടെ ഹാൻഡിലിന്റെ പുറകുവശം ക്യാമ്പസ് കൺട്രോൾ ബോർഡ് ഉണ്ട്. ഇത് പിൻ ലോക്ക്ഡ് ആണ്. ഇതിൽ പിൻ കോഡ് എൻ്റർ ചെയ്തിട്ട് ഈ ക്യാമ്പസ് കൺട്രോൾ ബോർഡ് നമ്മൾ ഓപ്പൺ ചെയ്യണം. ഇതിന്റെ പിൻ കോഡ് എന്ന് പറഞ്ഞാൽ 1 2 3 4 എൻ്റർ. ഇപ്പോൾ ഇതിന്റെ ക്യാമ്പസ് കൺട്രോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇത് ഫസ്റ്റ് നമ്മൾ ഫോർവേഡിലേക്ക് നമുക്ക് ഇത് മൂവ് ചെയ്ത് നോക്കാം. ഫോർവേഡിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ബട്ടൺ ഈ ഡ്യുവൽ ബട്ടർഫ്ലൈ ബട്ടൺ മുന്നോട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഫോർവേഡിലേക്ക് പോകും. ഇനി അതേ ബട്ടൺ നമ്മൾ പുറകുവശത്തേക്ക് അമർത്തി കഴിഞ്ഞാൽ ഇത് പുറകുവശത്തോട്ട് വരും. ഈ ഡ്രൈവിന് നമുക്ക് 2 സ്പീഡുണ്ട്. അതിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. നമുക്കൊരു ടർട്ടിൽ ഡ്രൈവ് സ്വിച്ച് ആണിത്. ഇതിൽ 2 സ്പീഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ 1 സ്പീഡും റൈറ്റ് സൈഡിലെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഹയർ സ്പീഡുമാണ്. നമുക്ക് ഇതിൽ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാം. ഓക്കെ, ഞാൻ എപ്പോഴും ലോ സ്പീഡിൽ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. ഓക്കെ, ഓപ്പറേറ്ററുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓപ്പറേറ്റർക്ക് സ്പീഡ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഫോർക്ക് പൊക്കാനും താഴ്ത്താനും ഏത് സ്വിച്ചാണ്. മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോർക്ക് പൊക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്വിച്ചാണ് നമ്മുടെ ഈ വശത്തുള്ള ഈ സ്വിച്ച്. നമുക്ക് ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഫോർക്ക് നമുക്ക് പൊങ്ങുന്നത് കാണാം. ഇപ്പോൾ ഫോർക്ക് ഫുള്ളായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ മെറ്റീരിയൽ താഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്വിച്ച് ഉപയോഗിച്ചിട്ട് താഴ്ത്താനുള്ള സ്വിച്ച് നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോർക്ക് ഫുൾ താഴ്ത്താൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഓപ്പറേഷൻ. ഓക്കെ, ഇനി നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് ഒരു പാലറ്റ് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ ഇലക്ട്രിക്കൽ പാലറ്റ് ട്രക്ക് ഉപയോഗിച്ചിട്ട് അവിടുത്തെ റാക്കിൽ നിന്ന് ഒരു പാലറ്റ് എടുത്ത് നമുക്ക് ഈ റാക്കിലേക്ക് വെക്കാം. പ്രധാനമായും ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ മെഷീന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1.5 ടൺ ആണ്. അതായത് 1500 kg. 1500 kg ആണ് നമ്മൾ പൈലറ്റ് ട്രക്കിന്റെ കപ്പാസിറ്റി. ഇതിന് മുകളിലേക്കുള്ള ഒരു ഗുഡ്സ് അറ്റ് എ ടൈമിൽ നിങ്ങൾ എടുക്കാൻ പാടില്ല. ഓക്കെ, ഇതിന്റെ കപ്പാസിറ്റി നമുക്ക് ഓൾറെഡി ഇതിന്റെ ഇവിടെയെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം കപ്പാസിറ്റി 1500 kg. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ്റനൻസ് പാർട്ടിനെ കുറിച്ച് നോക്കാം. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ വളരെ മെയിൻ്റനൻസ് ഫ്രണ്ട്ലി മെഷീനാണ്.
കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ കോമ്പോണൻസും നമുക്ക് ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു സ്പെഷ്യൽ ടൂൾസും ഇതിന് ആവശ്യമില്ല. പ്രിപ്പയർ ചെയ്യണമെങ്കിലോ വേറെ എന്ത് കോമ്പോണൻസ് നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്യണമെങ്കിലും ഒരു സ്പെഷ്യൽ ടൂൾസും നമുക്ക് ഇതിന് ആവശ്യമില്ല. ഇതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ഹോസസോ പൈപ്പോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ലീക്കേജസ് മുതലായ പ്രോബ്ലംസ് നമുക്ക് ഇതിന് വരാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മെഷീൻ വളരെ മെയിൻ്റനൻസ് ഫ്രണ്ട്ലി മെഷീനാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.